എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. 5ാം ക്ലാസ് ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്ക് 4ാമത്തെ യൂണിറ്റ് ദ ഹാപ്പി പ്രിൻസ്. ഹാപ്പി പ്രിൻസ് എന്ന പാഠഭാഗമാണ് നമ്മൾ ഈ വീഡിയോ ക്ലാസ്സിലൂടെ പഠിക്കുന്നത്. ഹാപ്പി പ്രിൻസ് എന്ന് പറഞ്ഞാൽ സന്തോഷവാനായ രാജകുമാരൻ. The Happy Prince. High above the city, on a tall column, stood the statue of the Happy Prince. പട്ടണത്തിൻ്റെ ഉയർന്ന ഭാഗത്ത് ഉയരമുള്ള ഒരു സ്തംഭത്തിലാണ് സന്തോഷവാനായ രാജകുമാരൻ്റെ പ്രതിമ നിന്നിരുന്നത്. He was gilded all over with thin leaves of fine gold. For eyes he had 2 bright sapphires, and a large red ruby glowed on his sword hilt. ശുദ്ധ സ്വർണത്തിലുള്ള ലോലമായ ഇലകൾ കൊണ്ട് അലങ്കരിച്ചതായിരുന്നു ആ പ്രതിമ. കണ്ണുകളായിട്ട് ഇന്ദ്രനീല കല്ലുകൾ പതിച്ചിരുന്നു. വാളിൻ്റെ പിടിയിൽ വലിയ ഒരു മാണിക്യ കല്ല് തിളങ്ങുന്നുണ്ടായിരുന്നു. He was very much admired indeed. തീർച്ചയായും എല്ലാവരും രാജകുമാരൻ്റെ പ്രതിമയെ പ്രശംസിച്ചിരുന്നു. Be like the happy prince. He never cries for anything, said a mother to her little boy who was crying for the moon. ചന്ദ്രനെ കിട്ടണമെന്ന് ശാഠ്യം പിടിച്ച് കരഞ്ഞ കുട്ടിയോട് അവൻ്റെ അമ്മ പറഞ്ഞു, സന്തോഷവാനായ രാജകുമാരനെ പോലെയാകൂ, അദ്ദേഹം ഒരിക്കലും ഒന്നിനു വേണ്ടിയും കരയുന്നില്ല. I am glad there is someone in the world who is quite happy, muttered a disappointed man. അതീവ സന്തുഷ്ടനായ ഒരാൾ ഈ ലോകത്ത് ഉണ്ടെന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നിരാശനായ ഒരു മനുഷ്യൻ പിറുപിറുത്തു. The little swallow. ചെറിയ മീവൽ പക്ഷി. One night there flew over the city a little swallow. ഒരു രാത്രി പട്ടണത്തിനു മീതെ ഒരു ചെറിയ മീവൽ പക്ഷി പറന്നു വന്നു. His friends had gone away to Egypt to save themselves from the approaching winter. അടുത്തു വന്നുകൊണ്ടിരുന്ന ശൈത്യകാലത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായി അവൻ്റെ കൂട്ടുകാരെല്ലാം ഈജിപ്തിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. Where shall I stay? He asked himself. ഞാൻ എവിടെ കഴിഞ്ഞുകൂടും? അവൻ സ്വയം ചോദിച്ചു. Then he saw that statue on the tall column. വലിയ സ്തൂപത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്രതിമ അവൻ കണ്ടു. I will stay there, he cried. ഞാൻ അവിടെ വസിക്കും, അവൻ പറഞ്ഞു. He alighted just between the feet of the happy prince. അവൻ ആ പ്രതിമയുടെ പാദങ്ങൾക്കിടയിലേക്ക് പറന്നിറങ്ങി. I have a golden bedroom, he said. എനിക്കൊരു സ്വർണ്ണ കിടപ്പുമുറിയുണ്ട്, അവൻ പറഞ്ഞു. There is not. When he put his head under his wing, a large drop of water fell on him. അവൻ തല ചിറകിനടിയിലേക്ക് വച്ച നേരം ഒരു തുള്ളി വെള്ളം അവൻ്റെ മേൽ പതിച്ചു. What a curious thing, he cried. There is not a single cloud in the sky. The stars are quite clear and bright, yet it is raining. എത്ര വിചിത്രമായ സംഗതി, അവൻ ചിന്തിച്ചു. ആകാശത്തൊരു മഴക്കാറ് പോലുമില്ല, നക്ഷത്രങ്ങൾ തെളിഞ്ഞു പ്രകാശിക്കുന്നു, എന്നിട്ടും മഴ പെയ്യുന്നല്ലോ. Then another drop fell. വീണ്ടും ഒരു തുള്ളി കൂടി വീണു. I must look for another place, he said, and was about to fly away. വേറൊരു സ്ഥലം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു, അവൻ സ്വയം പറഞ്ഞുകൊണ്ട് പറക്കാൻ ഒരുങ്ങി. But before he had opened his wings, a third drop fell, and he looked up and saw. വീണ്ടും ഒരു തുള്ളിക്ക് കൂടി വീണു. വേറൊരു സ്ഥലം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു, അവൻ സ്വയം പറഞ്ഞുകൊണ്ട് പറക്കാൻ ഒരുങ്ങി. എന്നാൽ
ചിറകു വിരിക്കുന്നതിന് മുൻപ് മൂന്നാമതൊരു തുള്ളി കൂടി വീണു. അവൻ മുകളിലേക്ക് നോക്കി. ഹാ, എന്താണ് കണ്ടത്? ദ ടിയേഴ്സ്, കണ്ണുനീർ. The eyes of the happy prince were filled with tears, and tears were running down his golden cheeks. സന്തോഷവാനായ രാജകുമാരൻ്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. തങ്ക കവിളിലൂടെ കണ്ണുനീർ താഴേക്ക് ഒഴുകുന്നു. His face was so beautiful in the moonlight that the little swallow was filled with pity. ചന്ദ്രികയിൽ രാജകുമാരൻ്റെ മുഖം അതീവ സുന്ദരമായി കാണപ്പെട്ടു. മീവൽ പക്ഷിയുടെ മനസ്സിൽ അനുകമ്പ നിറഞ്ഞു. ഹു ആർ യു? ഹി ആസ്ക്ഡ്. ആരാണ് നിങ്ങൾ? മീവൽ പക്ഷി ചോദിച്ചു. ഐ ആം ദ ഹാപ്പി പ്രിൻസ്. ഞാനാണ് ഹാപ്പി പ്രിൻസ്. വൈ ആർ യു വീപ്പിംഗ് ദൻ? എന്തിനാണ് നിങ്ങൾ കരയുന്നത്? പക്ഷി വീണ്ടും ചോദിച്ചു. ആസ്ക്ഡ് ദ സാലോ. വെൻ ഐ വാസ് അലൈവ് ഐ ഡിഡ് നോട്ട് നോ വാട്ട് ടിയേഴ്സ് വർ. ഞാൻ ജീവിച്ചിരുന്നപ്പോൾ കണ്ണുനീർ എന്തെന്ന് എനിക്കറിയില്ലായിരുന്നു. ഐ ലിവ്ഡ് ഇൻ ദ പാലസ്. ഞാൻ കൊട്ടാരത്തിലാണ് കഴിഞ്ഞിരുന്നത്. സോറോ വാസ് നോട്ട് അലൗഡ് ടു എൻറ്റർ ദെയർ. ദുഃഖം അവിടെ പ്രവേശിക്കാൻ അനുവദിച്ചിരുന്നില്ല. എവറിത്തിങ് അബൌട്ട് മീ വാസ് സോ ബ്യൂട്ടിഫുൾ. എൻ്റെ ചുറ്റുമുണ്ടായിരുന്നതെല്ലാം മനോഹരമായിരുന്നു. മൈ കോർട്ടിയേഴ്സ് കോൾഡ് മീ ദ ഹാപ്പി പ്രിൻസ്. എൻ്റെ അനുചരന്മാർ എന്നെ വിളിച്ചിരുന്നത് സന്തോഷവാനായ രാജകുമാരൻ എന്നായിരുന്നു. ആൻഡ് ഹാപ്പി ഇൻഡീഡ് ഐ വാസ് ഇഫ് പ്ലഷർ ബി ഹാപ്പിനെസ്. സന്തോഷവാനായ രാജകുമാരൻ എന്നായിരുന്നു എന്നെ വിളിച്ചിരുന്നത്. സുഖസൗകര്യങ്ങളാണ് സന്തോഷമെങ്കിൽ ഞാൻ തീർച്ചയായും സന്തോഷമുള്ളവനായിരുന്നു. സോ ഐ ലിവ്ഡ് ആൻഡ് സോ ഐ ഡൈഡ്. അങ്ങനെ ഞാൻ ജീവിച്ചു, അങ്ങനെ തന്നെ മരിച്ചു. Yeah, now that I am dead, they have set me up here high. ഞാനിപ്പോൾ മരണപ്പെട്ടവനായതുകൊണ്ട് അവർ എന്നെ ഈ ഉയരമുള്ള സ്ഥലത്ത് സ്ഥാപിച്ചു. I can see all the ugliness and the misery of my city, and though my heart is made of lead, I cannot but weep. പട്ടണത്തിൻ്റെ വൃത്തികേടുകളും ദുരിതങ്ങളും എനിക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. എൻ്റെ ഹൃദയം ഈയം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെങ്കിൽ പോലും എനിക്ക് കരയാതിരിക്കാൻ കഴിയുന്നില്ല. ദ റിക്വസ്റ്റ്, അഭ്യർത്ഥന. ഫാർ അവേ കണ്ടിന്യൂഡ് ദ സ്റ്റാച്യു ഇൻ എ ലോ മ്യൂസിക്കൽ വോയിസ്. ഫാർ അവേ ഇൻ എ ലിറ്റിൽ സ്ട്രീറ്റ് ദെയർ ഈസ് എ പൂവർ ഹൗസ്. അങ്ങു ദൂരെ പ്രതിമ സംഗീതമധുരമായ മൃദുസ്വരത്തിൽ തുടർന്നു. ദൂരെ ഒരു ചെറിയ തെരുവിൽ ഒരു പാവപ്പെട്ട വീടുണ്ട്. വൺ ഓഫ് ദ വിൻഡോസ് ഈസ് ഓപ്പൺ ആൻഡ് ത്രൂ ഇറ്റ് ഐ ക്യാൻ സീ എ വുമൺ സീറ്റഡ് അറ്റ് എ ടേബിൾ. അതിൻ്റെ ഒരു ജനൽ തുറന്നിരിക്കുന്നു. അതിലൂടെ മേശയ്ക്കരികിൽ ഇരിക്കുന്ന ഒരു സ്ത്രീയെ എനിക്ക് കാണാം. ഷീ ഈസ് സോ ടയേർഡ്. അവൾ വളരെ ക്ഷീണിതയാണ്. In a bed in the corner of the room, her little boy is lying ill. മുറിയുടെ അരികിലുള്ള കിടക്കയിൽ അവളുടെ കൊച്ചുകുട്ടി രോഗം ബാധിച്ച് കിടക്കുന്നു. He has a fever and is asking for oranges. അവന് പനിയാണ്. അവൻ ഓറഞ്ച് ആവശ്യപ്പെടുകയാണ്. His mother has nothing to give him but river water, so he is crying. നദീജലമല്ലാതെ അവന് കൊടുക്കാൻ അവളുടെ പക്കൽ ഒന്നുമില്ല. അതുകൊണ്ട് അവൻ കരയുകയാണ്. സാലോ സാലോ, ലിറ്റിൽ സാലോ, വിൽ യു നോട്ട് ബ്രിങ് ഹർ ദ റൂബി ഔട്ട് ഓഫ് മൈ സോഡ് ഹെൽത്ത്. മീവൽ പക്ഷി, മീവൽ പക്ഷി, കൊച്ചു മീവൽ പക്ഷി, എൻ്റെ വാൾപ്പിടിയിലുള്ള മാണിക്യക്കല്ല് കൊണ്ടുപോയി നീ അവൾക്ക് കൊടുക്കില്ലേ? ഐ ആം വെയിറ്റഡ് ഫോർ ഇൻ ഈജിപ്റ്റ്, സെഡ് ദ സാലോ. എൻ്റെ കൂട്ടുകാർ ഈജിപ്തിൽ എന്നെ കാത്തിരിക്കുകയാണ്, അവൻ പറഞ്ഞു. മൈ ഫ്രണ്ട്സ് ആർ ഫ്ലൈയിങ് അപ്പ് ആൻഡ് ഡൗൺ ദ നൈൽ. അവർ നൈലിൻ്റെ തീരത്ത് പറന്ന് നടക്കുകയാണ്. സാലോ സാലോ, ലിറ്റിൽ സാലോ, സെഡ് ദ പ്രിൻസ്, വിൽ യു നോട്ട് സ്റ്റേ വിത്ത് മീ ഫോർ വൺ നൈറ്റ് ആൻഡ് ബി മൈ മെസ്സഞ്ചർ. മീവൽ പക്ഷി, മീവൽ പക്ഷി, കൊച്ചു മീവൽ പക്ഷി, ഒരു രാത്രി കൂടി നീ എന്നോടൊപ്പം കഴിയുകയില്ലേ?
എൻ്റെ ദൂതനാകില്ലേ? ദ ബോയ് ഈസ് സോ തേഴ്സ്റ്റി ആൻഡ് ദ മദർ സോ സാഡ്. ആ കുട്ടിക്ക് അതിയായ ദാഹമുണ്ട്, അവൻ്റെ അമ്മ അങ്ങേയറ്റം ദുഃഖിതയും. ഐ ഡോണ്ട് തിങ്ക് ഐ ലൈക്ക് ബോയ്സ് ആൻസേർഡ് ദ സാലോ. എനിക്ക് ആൺകുട്ടികളെ അത്ര ഇഷ്ടമല്ല. ലാസ്റ്റ് സമ്മർ വെൻ ഐ വാസ് സ്റ്റേയിങ് ഓൺ ദ റിവർ സൈഡ് there were two rude boys who always threw stones at me. കഴിഞ്ഞ വേനലിൽ ഞാൻ നദീതീരത്ത് കഴിഞ്ഞിരുന്നപ്പോൾ എന്നെ എപ്പോഴും കല്ലെറിയുന്ന മര്യാദയില്ലാത്ത രണ്ട് ബാലന്മാർ അവിടെ ഉണ്ടായിരുന്നു. They never hit me, of course. We sallows fly far too well for that. കല്ലെൻ്റെ ദേഹത്ത് കൊള്ളിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഏറുകൊള്ളാതിരിക്കാൻ വീതം പറന്നകലാൻ ഞങ്ങൾ വിരുതുള്ളവരാണ്. ദ മെസ്സഞ്ചർ, ദൂതൻ. ദ ഹാപ്പി പ്രിൻസ് ലുക്ക്ഡ് സോ സാഡ് ദാറ്റ് ദ സാലോ വാസ് സോറി. രാജകുമാരൻ ദുഃഖിതനായി കാണപ്പെട്ടു. മീവൽ പക്ഷിക്കും സങ്കടമായി. ഇറ്റ് ഈസ് വെരി കോൾഡ് ഹിയർ, ഹി സെഡ്, ബട്ട് ഐ വിൽ സ്റ്റേ വിത്ത് യു ഫോർ വൺ നൈറ്റ് ആൻഡ് ബി യുവർ മെസ്സഞ്ചർ. ഇവിടെ വലിയ തണുപ്പാണ്, അവൻ പറഞ്ഞു. എങ്കിലും ഒരു ദിവസം കൂടി താങ്കളോടൊത്ത് ഞാൻ കഴിയാം, താങ്കളുടെ ദൂതനാകാം. താങ്ക് യു ലിറ്റിൽ സാലോ, സെഡ് ദ പ്രിൻസ്. വളരെ നന്ദി മീവൽ പക്ഷി, രാജകുമാരൻ പറഞ്ഞു. സോ ദ സാലോ പിക്ഡ് ഔട്ട് ദ റൂബി ഫ്രം ദ പ്രിൻസസ് സോഡ് ആൻഡ് ഫ്ലൂ അവേ വിത്ത് ഇറ്റ് ഇൻ ഹിസ് ബീക്ക് ഓവർ ദ റൂഫ്സ് ഓഫ് ദ ടൗൺ. രാജകുമാരൻ്റെ വാൾപ്പിടിയിലെ മാണിക്യക്കല്ല് അടർത്തിയെടുത്ത് ചുണ്ടിൽ ചേർത്തുകൊണ്ട് നഗരത്തിലെ വീടുകൾക്ക് മുകളിലൂടെ അവൻ ദൂരേക്ക് പറന്നു. അറ്റ് ലാസ്റ്റ് ഹി കെയിം ടു ദ പൂവർ ഹൗസ് ആൻഡ് ലുക്ക്ഡ് ഇൻ. അവസാനം അവൻ ആ പാവപ്പെട്ട വീട്ടിലെത്തി, അകത്തേക്ക് നോക്കി. ദ ബോയ് വാസ് ടോസിംഗ് ഫെവറിഷ്യലി ഓൺ ഹിസ് ബെഡ് ആൻഡ് ദ മദർ ഹാഡ് ഫോളൻ അസ്ലീപ്. ആ കുട്ടി പനിമൂലം കിടക്കയിൽ കിടന്നു വിറയ്ക്കുകയായിരുന്നു, അവൻ്റെ അമ്മ ഉറങ്ങിപ്പോയിരുന്നു. He laid the ruby on the table. അവൻ ആ മാണിക്യക്കല്ല് മേശപ്പുറത്ത് വെച്ചു. Then he flew gently round the bed, fanning the boy's forehead with his wings. കുട്ടിയുടെ കിടക്കയ്ക്ക് ചുറ്റും പറന്ന് ചിറകുകൾ വീശി അവൻ്റെ നെറ്റിത്തടം തണുപ്പിച്ചു. Then the swallow flew back to the happy prince and told him what he had done. പിന്നീട് അവൻ രാജകുമാരൻ്റെ അടുത്തേക്ക് മടങ്ങി താൻ ചെയ്തതെല്ലാം കുമാരനോട് പറഞ്ഞു. ഐ ഫീൽ ക്വയറ്റ് വാം നൗ ഓൾദോ ഇറ്റ് ഈസ് സോ കോൾഡ്. എനിക്ക് നന്നായി ചൂട് അനുഭവപ്പെടുന്നുണ്ട്, നല്ല തണുപ്പുണ്ടെങ്കിലും. ദാറ്റ് ഈസ് ബിക്കോസ് യു ഹാവ് ഡൺ എ ഗുഡ് ഡീഡ്, സെഡ് ദ പ്രിൻസ്. ദ സാലോ ഫെൽ അസ്ലീപ്. നീ ഒരു നല്ല പ്രവൃത്തി ചെയ്തതാണ് അതിൻ്റെ കാരണം, രാജകുമാരൻ പറഞ്ഞു. ദ സാലോ ഫെൽ അസ്ലീപ്. മീവൽ പക്ഷി ഉറക്കമായി. ദ റൈറ്റർ, എഴുത്തുകാരൻ. ദ നെക്സ്റ്റ് മോർണിംഗ് ദ പ്രിൻസ് സെഡ്, സാലോ സാലോ ലിറ്റിൽ സാലോ, ഫാർ അവേ അക്രോസ് ദ സിറ്റി ഐ സീ എ യങ് മാൻ. അടുത്ത ദിവസം രാജകുമാരൻ പറഞ്ഞു, മീവൽ പക്ഷി മീവൽ പക്ഷി, പട്ടണത്തിനപ്പുറം ദൂരെ ഞാനൊരു ചെറുപ്പക്കാരനെ കാണുന്നു. ഹി ഈസ് ലീനിങ് ഓവർ എ ഡെസ്ക് കവേർഡ് വിത്ത് പേപ്പേഴ്സ്. കടലാസുകൾ നിറഞ്ഞ ഒരു മേശപ്പുറത്തേക്ക് ചാഞ്ഞു കിടന്ന് അയാൾ ഉറങ്ങുകയാണ്. ഹിസ് ഹെയർ ഈസ് ബ്രൗൺ ആൻഡ് ക്രിസ്പ് ആൻഡ് ഹിസ് ലിപ്സ് ആർ റെഡ് ആസ് എ പോമിഗ്രനേറ്റ്. അയാളുടെ തലമുടി ചെമ്പിച്ചതും എണ്ണമയമില്ലാത്തതുമാണ്. അയാളുടെ ചുണ്ടുകൾ മാതളപ്പഴം പോലെ ചുവന്നിരിക്കുന്നു. ഹി ഈസ് ട്രൈയിങ് ടു ഫിനിഷ് എ പ്ലേ. അയാളൊരു നാടകമെഴുതി തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഹങ്കർ ഹാസ് മെയ്ഡ് ഹിം ഫെയിൻറ്റ്. വിശപ്പ് മൂലം അയാൾ അബോധാവസ്ഥയിലാണ്. ഐ വിൽ വെയിറ്റ് വിത്ത് യു ഹിയർ വൺ നൈറ്റ് ലോങ്ങർ, സെഡ് ദ സാലോ. ഞാൻ ഒരു ദിവസം കൂടി താങ്കളുടെ കൂടെ കഴിയാം, പക്ഷി പറഞ്ഞു. ഷാൽ ഐ ടേക്ക് ഹിം അനദർ റൂബി? മറ്റൊരു മാണിക്യക്കല്ല് ഞാൻ അയാൾക്ക് കൊടുക്കണമോ? അലാസ് ഐ ഹാവ് നോ റൂബി നൗ, സെഡ് ദ പ്രിൻസ്.
മൈ ഐസ് ആർ ഓൾ ദാറ്റ് ഐ ഹാവ് ലെഫ്റ്റ്. കഷ്ടം, ഇനി മാണിക്യക്കല്ലുകൾ ഒന്നും അവശേഷിക്കുന്നില്ല. കുമാരൻ പറഞ്ഞു, എൻ്റെ കണ്ണുകൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ദേ ആർ മെയ്ഡ് ഓഫ് റെയർ സാഫയേഴ്സ് ബ്രോട്ട് ഔട്ട് ഓഫ് ഇന്ത്യ 1000 years ago. അവ അപൂർവമായ ഇന്ദ്രനീല കല്ലുകളാണ്, 1000 വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ നിന്നും കൊണ്ടുവന്നവ. പ്ലക്ക് ഔട്ട് വൺ ഓഫ് ദം ആൻഡ് ടേക്ക് ഇറ്റ് ടു ഹിം. അവയിൽ ഒരെണ്ണം പറിച്ചെടുത്ത് അയാൾക്ക് എത്തിക്കുക. ഡിയർ പ്രിൻസ്, സെഡ് ദ സാലോ, ഐ കനോട്ട് ഡു ദാറ്റ് ആൻഡ് ഹി ബിഗാൻ ടു വീപ്പ്. പ്രിയപ്പെട്ട കുമാര, മീവൽ പക്ഷി പറഞ്ഞു, ഞാനത് ചെയ്യില്ല. അവൻ കരയാൻ തുടങ്ങി. സാലോ സാലോ, ലിറ്റിൽ സാലോ, സെഡ് ദ പ്രിൻസ്, ഡു ആസ് ഐ കമാൻഡ് യു. മീവൽ പക്ഷി, മീവൽ പക്ഷി, കൊച്ചു മീവൽ പക്ഷി, ഞാൻ കൽപ്പിക്കുന്നത് പോലെ ചെയ്യൂ. സോ ദ സാലോ പ്ലക്ഡ് ഔട്ട് ദ പ്രിൻസ് ഐ ആൻഡ് ഫ്ലൂ അവേ ടു ദ യങ് മാൻ. മീവൽ പക്ഷി കുമാരൻ്റെ ഒരു കണ്ണ് അടർത്തിയെടുത്തുകൊണ്ട് ആ യുവാവിൻ്റെ അടുത്തേക്ക് പറന്നു. ദ യങ് മാൻ ഡിഡ് നോട്ട് ഹിയർ ദ ഫ്ലട്ടർ ഓഫ് ദ ബേർഡ്സ് വിങ്സ്. മീവൽ പക്ഷിയുടെ ചിറകടി അയാൾ കേട്ടില്ല. വെൻ ഹി ലുക്ക്ഡ് അപ്പ് ഹി ഫൗണ്ട് ദ ബ്യൂട്ടിഫുൾ സഫയർ. അയാൾ കണ്ണു തുറന്നപ്പോൾ മനോഹരമായ ഒരു ഇന്ദ്രനീല കല്ല് മേശപ്പുറത്ത്. I am beginning to be appreciated, he cried. This is from some great admirer. ആളുകൾ എന്നെ പ്രശംസിച്ചു തുടങ്ങിയിരിക്കുന്നു. അയാൾ വികാരഭരിതനായി പറഞ്ഞു, ഇത് ഏതോ ഒരു ആരാധകൻ്റെ വകയായിരിക്കും. Now I can finish my play. And he looked quite happy. ഇനി എനിക്ക് ഈ നാടകം പൂർത്തിയാക്കാൻ കഴിയും. അയാൾ വളരെ ഉല്ലാസവാനായി കാണപ്പെട്ടു. ദ ലിറ്റിൽ ഗേൾ, ചെറിയ പെൺകുട്ടി. ദ നെക്സ്റ്റ് ഡേ ദ സാലോ ഫ്ലൂ ബാക്ക് ടു ദ ഹാപ്പി പ്രിൻസ്. മീവൽ പക്ഷി അടുത്ത ദിവസം രാജകുമാരൻ്റെ അടുത്തേക്ക് മടങ്ങിയെത്തി. ഐ ഹാവ് കം ടു ബിഡ് യു ഗുഡ് ബൈ, ഹി ക്രൈഡ്. ഞാൻ യാത്ര ചോദിക്കാൻ വന്നതാണ്, അവൻ പറഞ്ഞു. സാലോ സാലോ, ലിറ്റിൽ സാലോ, സെഡ് ദ പ്രിൻസ്, വിൽ യു നോട്ട് സ്റ്റേ വിത്ത് മീ വൺ നൈറ്റ് ലോങ്ങർ. മീവൽ പക്ഷി, മീവൽ പക്ഷി, കൊച്ചു മീവൽ പക്ഷി, ഒരു ദിവസം കൂടി എൻ്റെ കൂടെ താമസിക്കില്ലേ? കുമാരൻ ചോദിച്ചു. ഇറ്റ് ഈസ് വിൻ്റർ, ആൻസേർഡ് ദ സാലോ, ആൻഡ് ദ ചിൽ സ്നോ വിൽ സൂൺ ബി ഹിയർ. ശൈത്യകാലമായിരിക്കുന്നു, അവൻ പറഞ്ഞു. കൊടും തണുപ്പ് അധികം താമസിയാതെ വന്നെത്തും, അതുകൊണ്ട് എനിക്ക് പോയേ പറ്റൂ. ഡിയർ പ്രിൻസ്, ഐ മസ്റ്റ് ലീവ് യു, ബട്ട് ഐ വിൽ നെവർ ഫോർഗെറ്റ് യു. പ്രിയ കുമാര, താങ്കളെ ഞാൻ ഒരിക്കലും മറക്കില്ല. ഇൻ ദ സ്ക്വയർ ബിലോ, സെഡ് ദ പ്രിൻസ്, ദർ സ്റ്റാൻഡ്സ് എ ലിറ്റിൽ മാച്ച് ഗേൾ. താഴെ തെരുവിൽ ഒരു തീപ്പെട്ടി കച്ചവടക്കാരി പെൺകുട്ടി നിൽക്കുന്നു. രാജകുമാരൻ പറഞ്ഞു. ഷീ ഹാസ് ലെറ്റ് ഹർ മാച്ചസ് ഫോൾ ഇൻ ദ ഗട്ടർ ആൻഡ് ദേ ആർ ഓൾ സ്പോയിൽഡ്. അവളുടെ കയ്യിൽ നിന്ന് തീപ്പെട്ടികൾ ഓടയിൽ വീണ് എല്ലാം കേടായിരിക്കുന്നു. ഹർ ഫാദർ വിൽ ബീറ്റ് ഹർ ഇഫ് ഷീ ഡസ് നോട്ട് ബ്രിങ് ഹോം സം മണി. വീട്ടിൽ പണം കൊണ്ടു ചെന്നില്ലെങ്കിൽ അച്ഛൻ അവളെ തല്ലും. ഷീ ഹാസ് നോ ഷൂസ്, നോ സ്റ്റോക്കിങ്സ് ആൻഡ് നോ സ്വെറ്റർ. അവൾക്ക് ഷൂസുകളോ കാലുറകളോ സ്വെറ്ററോ ഇല്ല. പ്ലക്ക് ഔട്ട് മൈ റിമൈനിങ് ഐസ്. എൻ്റെ ശേഷിക്കുന്ന കണ്ണുകൂടി അടർത്തിയെടുക്കൂ. പ്ലക്ക് ഔട്ട് മൈ ഐസ്. ഐ കനോട്ട് പ്ലക്ക് ഔട്ട് യുവർ ഐ. എനിക്കതിന് കഴിയുകയില്ല. യു വുഡ് ബി ക്വയറ്റ് ബ്ലൈൻഡ് ദെൻ, സെഡ് ദ സാലോ. അപ്പോൾ താങ്കൾ പൂർണ്ണമായും അന്ധനാകും, മീവൽ പക്ഷി പറഞ്ഞു. സാലോ സാലോ, ലിറ്റിൽ സാലോ, സെഡ് ദ പ്രിൻസ്, ഡു ആസ് ഐ കമാൻഡ് യു. മീവൽ പക്ഷി, മീവൽ പക്ഷി, കൊച്ചു മീവൽ പക്ഷി, ഞാൻ ആവശ്യപ്പെടുന്നത് പോലെ ചെയ്യൂ, കുമാരൻ ആവശ്യപ്പെട്ടു. സോ ഹി പ്ലക്ഡ് ഔട്ട് ദ പ്രിൻസസ് അതർ ഐ ആൻഡ് ഡാർട്ടഡ് ഡൗൺ വിത്ത് ഇറ്റ്. അങ്ങനെ മറ്റേ കണ്ണും കൊത്തിയെടുത്ത് മീവൽ പക്ഷി ശരവേഗത്തിൽ പറന്നു. He saw the girl. He slipped the jewel into the palm of her hand.
അവൻ ആ പെൺകുട്ടിയെ കണ്ട് അവളുടെ കൈവെള്ളയിലേക്ക് ആ രത്നം ഇട്ടുകൊടുത്തു. "What a lovely bit of glass!" cried the little girl and she ran home laughing. എത്ര മനോഹരമായ സ്ഫടിക കഷ്ണം! ചിരിച്ചുകൊണ്ട് അവൾ വീട്ടിലേക്ക് ഓടി. Then the swallow came back to the prince. മീവൽ പക്ഷി രാജകുമാരൻ്റെ അടുത്തേക്ക് മടങ്ങി. You are blind now, he said, so I will stay with you always. താങ്കൾ അന്ധനായിരിക്കുന്നു, അവൾ പറഞ്ഞു. അതുകൊണ്ട് ഇനി എന്നും ഞാൻ താങ്കൾക്കൊപ്പമുണ്ടായിരിക്കും. No, little swallow, said the poor prince, you must go away to Egypt. വേണ്ട പക്ഷിക്കുഞ്ഞെ, കുമാരൻ ഓർമ്മിപ്പിച്ചു, നീ ഈജിപ്തിലേക്ക് പോകണം. I will stay with you always, said the swallow, and he slept at the prince's feet. ഞാൻ എന്നും താങ്കളോടൊപ്പം ജീവിക്കും, പക്ഷി പറഞ്ഞു. കുമാരൻ്റെ കാൽച്ചുവട്ടിൽ അവൻ ഉറങ്ങാൻ തുടങ്ങി. The city sights, നഗര കാഴ്ചകൾ. Dear little swallow, said the prince, fly over my city and tell me what you see there. മീവൽ പക്ഷി, കുമാരൻ വിളിച്ചു, നമ്മുടെ പട്ടണത്തിന് മുകളിലൂടെ പറക്കുക, അവിടെ എന്തെല്ലാം കാണുന്നു എന്ന് എന്നോട് പറയുക. The swallow flew over the great city and saw the rich making merry while the beggars were sitting at the gates. പക്ഷി ആ വലിയ പട്ടണത്തിനു മീതെ പറന്നു. പണക്കാർ ആഘോഷങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നതും യാചകർ പടിവാതിൽക്കൽ കാത്തുകിടക്കുന്നതും അവൻ കണ്ടു. He flew into dark lanes and saw the white faces of starving children. ഇരുണ്ട ഇടവഴിക്ക് മേലെ പറന്ന് പട്ടിണി കൊണ്ട് വിളറിയ മുഖമുള്ള കുട്ടികളെയും കണ്ടു. Then he flew back and told the prince what he had seen. അവൻ മടങ്ങി വന്ന് കണ്ട കാഴ്ചകളെല്ലാം കുമാരനോട് പറഞ്ഞു. I am covered with fine gold, said the prince. You must take it off leaf by leaf and give it to my poor people. എന്നെ ശുദ്ധ സ്വർണം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു, രാജകുമാരൻ പറഞ്ഞു. നീ ഇത് ഓരോ ദളങ്ങളായി എടുത്ത് ആ ദരിദ്രർക്ക് നൽകൂ. They always think that gold can make them happy. സ്വർണം സന്തോഷം നൽകുമെന്ന് അവർ എപ്പോഴും കരുതുന്നു. Leaf after leaf of the fine gold the swallow picked off till the happy prince looked quite dull and grey. രാജകുമാരൻ ഇരുണ്ട് വിരൂപനായി തീരുന്നതുവരെ മീവൽ പക്ഷി സ്വർണ്ണ ഇലകൾ ഒന്നിനു പിറകെ മറ്റൊന്നായി പറിച്ചെടുത്ത് പാവങ്ങൾക്ക് നൽകി. He took it to the poor and the children's face grew rosier and they laughed and played games in the street. അവരുടെ കുട്ടികളുടെ മുഖം കൂടുതൽ ചുവന്നു തുടുത്തു. അവർ ചിരിച്ചുകൊണ്ട് തെരുവിൽ പലതരം കളികളിൽ ഏർപ്പെട്ടു. We have bread now, they cried. നമുക്കിപ്പോൾ ആഹാരം കിട്ടുന്നുണ്ട്, അവർ പറഞ്ഞു. The sacrifice, ജീവാർപ്പണം. Then the snow came, മഞ്ഞു വീഴാൻ തുടങ്ങി. The poor little swallow grew colder and colder, but he would not leave the prince. He loved him too well. മീവൽ പക്ഷിക്ക് തണുപ്പ് അധികമായി തോന്നി, എങ്കിലും അവൻ കുമാരനെ വിട്ടുപോയില്ല, കാരണം അവൻ കുമാരനെ അത്രയധികം സ്നേഹിച്ചു പോയി. He tried to keep himself warm by flapping his wings. ആഞ്ഞു വീശി സ്വയം ചൂടുപകരാൻ അവൻ ശ്രമിച്ചു. But at last he knew that he was going to die. പക്ഷേ അവസാനം താൻ മരിക്കാൻ പോകുകയാണെന്ന് അവന് മനസ്സിലായി. He had just strength to fly up to the prince's shoulder once more. ഒരിക്കൽ കൂടി കുമാരൻ്റെ തോളിലേക്ക് പറന്നെത്താനുള്ള ശക്തി മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. ഗുഡ് ബൈ ഡിയർ പ്രിൻസ്, ഹി മർമേഡ്. ഗുഡ് ബൈ പ്രിയ കുമാര, അവൻ മന്ത്രിച്ചു. I am glad that you are going to Egypt at last, little swallow, said the prince. അവസാനം നീ ഈജിപ്തിലേക്ക് പോകുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം, മീവൽ പക്ഷി. രാജകുമാരൻ പറഞ്ഞു. It is not to Egypt that I am going, said the swallow. ഈജിപ്തിലേക്കല്ല ഞാൻ പോകുന്നത്, അവൻ പറഞ്ഞു.
He fell down dead at his feet. അടുത്ത നിമിഷം രാജകുമാരൻ്റെ കാൽച്ചുവട്ടിലേക്ക് അവൻ മരിച്ചു വീണു. At that moment, a curious crack sounded inside the statue, as if something had broken. അതേ നിമിഷം എന്തോ പൊട്ടിത്തകരുന്നത് പോലെ ഒരു ശബ്ദം രാജകുമാരൻ്റെ ഉള്ളിൽ നിന്ന് കേട്ടു. The leaden heart had snapped right in two. ഈയം കൊണ്ടുള്ള ഹൃദയം കൃത്യം രണ്ടായി പൊട്ടി പിളർന്നു. The tragic end. ദാരുണ അന്ത്യം. Early the next morning, the mayor was walking in the square below in company with the town councillors. അടുത്ത പ്രഭാതത്തിൽ കൗൺസിലർമാരുമൊത്ത് മേയർ കുന്നിന് താഴെ നടക്കുകയായിരുന്നു. As they passed the column, he looked up at the statue. സ്തംഭത്തിനടുത്തുകൂടി കടന്നുപോയപ്പോൾ അദ്ദേഹം പ്രതിമയിലേക്ക് നോക്കി. Dear me, how shabby the happy prince looks, he said. എന്താണിത്, രാജകുമാരൻ്റെ പ്രതിമ എത്ര വൃത്തിഹീനമായിരിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. And here is actually a dead bird at his feet. ഇതാ അതിൻ്റെ ചുവട്ടിൽ ഒരു ചത്ത പക്ഷിയും, അദ്ദേഹം തുടർന്നു. Continued the mayor, as he is no longer beautiful, he is no longer useful. അതിൻ്റെ സൗന്ദര്യമെല്ലാം നഷ്ടപ്പെട്ടതുകൊണ്ട് ഇനി അതിനെക്കൊണ്ട് ഒരു പ്രയോജനവുമില്ല. It's time we pulled down the statue. അത് വലിച്ചു താഴെയിടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. So they pulled down the statue of the happy prince. അങ്ങനെ സന്തോഷവാനായ രാജകുമാരൻ്റെ പ്രതിമ അവർ വലിച്ചു താഴെയിട്ടു. ബൈ ഓസ്കാർ വൈൽഡ്. വീഡിയോ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തരാം. വീഡിയോ ക്ലാസ്സുകൾ ഇഷ്ടമാകുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ക്ലാസ്സുമായി നമുക്ക് പിന്നെയും കാണാം.